എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ബാബുസ്വാമി കൂടി ഇന്ന് ബോട്ട് സർവീസിലാണുള്ളത്. ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറശ്ശിനിക്കടവ് ടൂറിസം, പറശ്ശിനിക്കടവല്ല, KTDCയുടെ ഉല്ലാസ ബോട്ടിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി രമണീയമായ KTDCയുടെ ഉല്ലാസയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് കൂടിയാണ്. 20 മിനിറ്റാണ് സർവീസ്, ബോട്ട് സർവീസ്. ഒരാൾക്ക് 60 രൂപയാണ് ചാർജ്. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നും ഡെയിലി ആൾക്കാർ ആവുന്നതിനനുസരിച്ച് യാത്ര പുറപ്പെടുന്നതായിരിക്കും. അപ്പം ഫാമിലി ഒക്കെ ആയിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഒരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഡെയിലി എത്ര രൂപ ഉണ്ടാവും? ചേട്ടൻ്റെ പേര് മനോജ്. ഈ സർക്കാരിൻ്റെ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തും പറയാൻ പറ്റുമോ? ഇത് KTDCയുടെ ആദ്യ സംരംഭമാണ്. ഇത് KTDC കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ആദ്യ സംരംഭമാണ് ഈ പറശ്ശിനിക്കടവ്. നമ്മൾ ഏകദേശം ഒരു 1.5 മാസമായി ഇവിടെ വന്നിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ 2 ബോട്ടാണ് ഓൾറെഡി ഇല്ല. പഴശ്ശിരാജ എന്ന് പറഞ്ഞൊരു സ്പീഡ് ബോട്ട്, AC ബോട്ട്, 6 ആളെ കൊണ്ട് സ്പീഡിൽ കറങ്ങുന്ന ബോട്ട്. 600 രൂപയാണ് പാക്കേജ്, 6 ആൾക്ക് സീറ്റിംഗ് കപ്പാസിറ്റി. ഇത് 10 ആളെ സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. ഇതിനും 600 രൂപയാണ്. 20 മിനിറ്റാണ് നമ്മളെ ഡ്യൂറേഷൻ. പിന്നെ നമ്മളിപ്പം സർക്കാർ ഉദ്ദേശിച്ചത് ആദ്യ സംരംഭമായിട്ട് കുറച്ച് ബോട്ട് ഇറക്കിയിട്ട് അതിന് ശേഷം ഡെവലപ്പായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഏറ്റവും കൂടുതൽ ടൂറിസത്തിന് പറ്റിയ ഏരിയ നമ്മൾ ഈ മലബാർ ഏരിയയാണ്. അപ്പോൾ മലബാർ ഏരിയയിൽ ഒരുപാട് കാണാനുണ്ട്.
അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ചേട്ടാ പേരെന്തേലും? പ്രസാദ്. അതെ, എപ്പം വന്നാലും നമ്മൾ വലിയ വെല്ലിങ്ങാണ്. ഞങ്ങൾ 10 to 6 ആണ്. മലബാർ റിവർ ക്രൂയിസ് എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇനിയും ഇപ്പോൾ 3 ബോട്ട് വന്നിട്ടുണ്ട്. നിലവിൽ 3 ബോട്ടുണ്ട്. അതിലൊന്ന് സ്പീഡ് ബോട്ടാണ്, 2 സ്പീഡ് ബോട്ടാണ്. അതിലിപ്പോൾ ഇത് ഓടാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയുള്ളൂ. നല്ല പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നന്നായിരിക്കട്ടെ. അത് മലബാർ റിവർ ക്രൂയിസിൻ്റെ പദ്ധതി പ്രകാരം KTDC ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, താങ്ക് യു. 600 രൂപയാണ് ഒരാൾക്ക് പോവാം. അതൊക്കെ പ്രൈവറ്റാണ്. പിന്നെ ചെറുത് പ്രൈവറ്റാണ്. ഞായറാഴ്ച ഉണ്ടാവില്ലേ? ഞായറാഴ്ച ഞായറാഴ്ച ഭയങ്കര രക്ഷമായിരിക്കും. ഞായറാഴ്ച ശനി ഞായറാണ് ഏറ്റവും തിരക്ക് വിടാൻ. ഫാമിലി ആയിട്ട് ഒരു സംഭരണം. വെൽക്കം, ഓൾവേസ് വെൽക്കം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞങ്ങൾ ആ കൗണ്ടറിൽ തന്നെ ഉണ്ടാവും. വീട് കൊട്ടുന്നതല്ലേ സാധാരണ അതെത്രടാ പോണത്? എത്രടാ? അത് പ്രൈവറ്റ് ബോട്ടാണ്. അതിൽ ഏകദേശം ഒരു 10-100 ഒരു 50 രൂപ വെച്ചിട്ടാണ് മേടിക്കുന്നത്. 15 മിനിറ്റാണ് ജസ്റ്റ് കറങ്ങി നടക്കുമ്പോൾ. ഇതേപോലെ പ്രൈവറ്റ് ഇവിടുന്ന് കടലിലേക്ക് പോകുന്ന ബോട്ടുണ്ട്. യാത്രാ ബോട്ട്. അത് 2 മണിക്ക് വരും. 2 മണിക്ക് സർക്കാരിൻ്റെ ആണ്. പിന്നെ അവർ സർക്കാരിൻ്റെ തന്നെ വാട്ടർ ടാക്സി ഉണ്ട്. 2 സർക്കാരാണ് ഇടയിൽ. ഒന്ന് ടൂറിസം ഇതിൻ്റെതും പിന്നെ ഒന്ന് ജലഗതാഗത വകുപ്പ്. ഇവിടെ മുമ്പ് ഒരു തുരുത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം ബോട്ട് സർവീസ് മറ്റേതെല്ലാം കൊണ്ട് ഇങ്ങനെ പോയി. ഇത് കടലിലേക്ക് അഴിമുകല്ലേ, അപ്പോൾ ഭയങ്കര വെള്ളം പാറ, ഭയങ്കര അടിയൊഴുക്കുമാണ്. ഇവിടുന്ന് വീണ് കിട്ടാനല്ലോ ഇത് ഭയങ്കര ഇതാണ്. നല്ല ഒഴുക്കുണ്ടാവും. ചില സമയങ്ങളിൽ നല്ല വെള്ളമാണ്. ഈ അരുവൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ബോട്ട് സ്പീഡ് പോകുന്നതിന് ഒരു പ്രശ്നം വരുന്നില്ല. സ്പീഡ് ബോട്ടൊക്കെ അടിച്ച് ജെറ്റ് പോകുന്നവരെ പോകാം. പക്ഷേ ഈ അരി കെട്ടാൻ ഇനി വലിയ പ്രശ്നം ഉണ്ടാവും. ഈ ഒരു സ്പീഡിലാണ് പോവാല്ലേ? ഇതിൽ കൂടുതൽ നമ്മൾ ജനങ്ങൾക്ക് എപ്പോൾ പതുക്കെ പോകുന്ന ഇഷ്ടം. ഇങ്ങനെ പോകുന്ന ഈ ബോട്ട് സ്പീഡ് ബോട്ടല്ല, സ്പീഡ് ബോട്ട് ജെറ്റ് പോകുന്നവരെ പോകും. അവിടെ നിന്നൊക്കെ 2 കറക്കാനുണ്ട്. അടുത്ത പ്രാവശ്യം വന്നാൽ ഫാമിലി വന്നാൽ 6 ആൾ കൂടിയിട്ട് ആ ബോട്ട് ഒന്ന് കറങ്ങി സ്പീഡ് ബോട്ട് ഉണ്ട്. ഞങ്ങളെ ബോട്ടുണ്ട് അവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ 2 മാത്രമേ ഡ്രൈവേഴ്സ് ഇല്ല. അപ്പോൾ നമുക്ക് ഈ ബോട്ടിൽ നോക്കാൻ 2-3 ആൾ വേണം. അപ്പോൾ ആൾക്കാരില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ബോട്ട് മാത്രമേ ഇപ്പോൾ എടുക്കുന്നില്ല. അതുപോലെ പാക്കേജിന് ആൾ വന്നാൽ നമ്മൾ 2 കൂടി അതിൽ ഒരാൾ എടുത്തിട്ട് കറങ്ങി അടിച്ചു വരും. കരക്ക് കച്ചവടി ചോദ്യം പഴശ്ശിരാജ് ബ്രാൻഡ് മന്ത്രി തന്നെ നേരിട്ട് പേരിട്ടതാണ്. കഴിഞ്ഞ ദിവസം റിയാസ് സാർ വന്നിരുന്നു. ഈ ബോട്ടായിട്ട് കുറച്ചും കൂടി ഡെവലപ്പ് ആക്കുന്നുണ്ടെന്ന് പറഞ്ഞു. 25 ആളെയും കൊണ്ട് കടലിലേക്ക് വന്ന് ബോട്ട് ഇറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളിലായിട്ട് ഇപ്പോൾ ഇവിടുന്ന് അവിടെ ഇല്ലല്ലോ, വണ്ടി കഴിഞ്ഞും പോകും. ഇതിന്റെ കൂടെ വന്ന ബോട്ടാണ്. അത് 6 പേര് AC ബോട്ടാണ്. ഒരൊറ്റ പടക്കലാണ്. വെള്ളം അതാണ് ഇത്ര ദിവസം ഓടിക്കൊണ്ടിരുന്നത്. അത് ഒരാൾ കയറും. ഞങ്ങളെ ചാക്കിട്ട് പിടിച്ച് സോപ്പിട്ട് കയറി കഴിഞ്ഞാൽ 4 പടിയും കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മള് സാമിയുടെ കട പറഞ്ഞു ഇതുവരെ ഉണ്ടായി ചേരുന്നതാണ്. ഇതിലാണ് കയറാൻ ഒരു പണിയില്ല ആൾക്കാർ. പക്ഷേ കയറിയ ഒരു അതിലങ്ങല്ല. കയറി കഴിഞ്ഞാൽ പണ്ടക്കുന്ന കണ്ണായില്ല. അതിന് നമുക്ക് ഡെയിലി 500-600 രൂപ അതിൽ കയറാൻ മടിയില്ല. കയറി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ രക്ഷയില്ല. ഒറ്റ